നമസ്കാരം. നീറ്റ് പരീക്ഷയുടെ കാര്യത്തിൽ ഒരു വലിയ വിവാദം ഇന്ന് കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നടത്തിയിട്ടുള്ള ക്രമക്കേടുകളെക്കുറിച്ചും അതുപോലെ തന്നെ നിരവധിയായ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അവരുടെ ഭാവി തന്നെ ആശങ്കയിലാകുന്ന സ്ഥിതിയിലേക്ക് ഈ പരീക്ഷയുടെ ഒരു നടത്തിപ്പ് പോയിരിക്കുകയാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്ന ആ സംവിധാനത്തിൻ്റെ വിശ്വാസ്യതയെ തന്നെ പൂർണ്ണമായും ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതുവരെ ഈ നീറ്റ് പരീക്ഷ റദ്ദാക്കുന്നതിന് തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ യു ജി സി നെറ്റ് പരീക്ഷയുടെ കാര്യത്തിൽ ആ പരീക്ഷ തന്നെ റദ്ദാക്കി കളഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 11 ലക്ഷം വിദ്യാർത്ഥികൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആ പരീക്ഷ ക്രമക്കേടിൻ്റെ പേരിൽ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് ദേശീയ തലത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകളുടെ കാര്യത്തിൽ വലിയ ആശങ്ക രക്ഷകർത്താക്കൾക്കും ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്കും ഇടയിൽ ഉയർത്തിയിട്ടുണ്ട്. രാവ് പകലാക്കിക്കൊണ്ട് അത്ര കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി പൈസ ചിലവാക്കി നിരവധി മണിക്കൂറുകൾ അവരുടെ ആയുസ്സിൻ്റെ നല്ലൊരു ഭാഗം തന്നെ ചിലവഴിച്ച് കുട്ടികൾ ഇതിലേക്ക് വരുമ്പോൾ ഏതാനും ചില ആളുകൾ ഇത്തരത്തിൽ ക്രമക്കേടുകളിലൂടെ ഉത്തരക്കടലാസുകൾ ചോദ്യക്കടലാസുകൾ നേരത്തെ ലഭിച്ച് അല്ലെങ്കിൽ ഉത്തരങ്ങൾ വേറെ ആളുകൾ പൂരിപ്പിച്ച് ആൻസർ ഷീറ്റ് സബ്മിറ്റ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ തട്ടിപ്പ് പോകുന്നത് വലിയ തോതിലുള്ള ഒരു ആശങ്ക നമ്മുടെ രാജ്യത്ത് ഉയർത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഈ കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഇത് ഒരു ചെറിയ കാര്യമല്ല, ഒരു കുട്ടിക്കളിയല്ല ഈ ഈ എൻട്രൻസ് കോച്ചിങ്, അതുപോലെ തന്നെ ഇതുപോലെ പരീക്ഷകളുടെ നടത്തിപ്പ്, ഇതുമായി ബന്ധപ്പെട്ട ബിസിനസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ, കൃത്യമായിട്ടുള്ളൊരു കണക്കുകൾ നമുക്ക് എടുക്കുക എന്നുള്ളത് ശ്രമകരമായൊരു കാര്യമാണ്. കാരണം ഇത് അനൗദ്യോഗിക മേഖലയിലും ഔദ്യോഗിക രംഗത്തുമൊക്കെ ആയിട്ട് ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സ്ഥാപനങ്ങൾ ഇതുപോലെ ഉള്ള ഏജൻസികൾ രാജ്യത്തെമ്പാടും വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു ബിസിനസ് വോളിയം നമ്മൾ ഇടയ്ക്ക് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു വർഷം ഇന്ത്യയിൽ 60,000 കോടി രൂപയുടെ ബിസിനസ്സാണ് ഈ കോച്ചിങ് സെൻ്ററുകളിൽ എൻട്രൻസിൻ്റെ IAS ഉൾപ്പെടെയുള്ള നീറ്റ് അതുപോലെ തന്നെ നെറ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ കോച്ചിങ് സെൻ്ററുകളിൽ നടക്കുന്നത് എന്താണ് കണക്ക്. ഇന്ത്യയിലെ കോച്ചിങ് സെൻ്ററുകളുടെ കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ 2024 ജൂൺ മാസത്തിൽ ഒരു കണക്ക് വന്നിട്ടുള്ളത് 63,184 കോച്ചിങ് സെൻ്ററുകൾ ഇന്ത്യയിൽ ഇത്തരത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് ബൃഹത്തായ ഒരു വളരെ വിപുലമായൊരു ബിസിനസ് രംഗമാണ് ഈ കോച്ചിങ് ബിസിനസ് എന്ന് പറയുന്നത്. ഇവരുടെ ഒരു ലോബി ഇത്തരത്തിൽ തങ്ങളുടെ കുട്ടികളെ എങ്ങനെയും ഈ എൻട്രൻസ് പാസ്സാക്കിയെടുത്ത് അഡ്മിഷൻ നേടുന്ന ഉയർന്ന റാങ്കുകളിലേക്ക് വരുത്തിക്കൊണ്ട് തങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റി, തങ്ങളുടെ ഒരു ഫെയിം ഈ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവന്ന് അതനുസരിച്ച് ബിസിനസ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു മത്സരവും ശ്രമവുമൊക്കെയാണ് ഈ പരീക്ഷകളുടെ താളം തെറ്റിക്കുന്നത്, ഈ പരീക്ഷകളെ വലിയ ക്രമക്കേടുകളിലേക്ക് തള്ളിവിടുന്നത് എന്നുള്ളതാണ് വാസ്തവം. 2022 ഒരു പ്രൊജക്ഷൻ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ കോച്ചിങ് ബിസിനസ് ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ 60,000 കോടി രൂപയിൽ നിന്നും ഏതാണ്ട് 1.33 ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സായി മാറുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രതിവർഷ വളർച്ചാ നിരക്ക് 15% എന്ന തോതിലാണ്. അപ്പോൾ അത്ര വിപുലമായൊരു ബിസിനസ്സാണ്. നമ്മൾ പലപ്പോഴും ഇത്തരം ഒരു ബിസിനസ്സിനെ കുറിച്ച് അങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചു പോയിട്ടുണ്ടാവുകയില്ല. പക്ഷേ ഇത്തരം ബിസിനസ്സുകൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അവരാണ് ഈ മാൽ പ്രാക്ടീസിനും ഈ ക്രമക്കേടിനും ഇതിനൊക്കെ കൊടി പിടിക്കുന്നത്, ഇതൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു നേരത്തെ ഒരു ഇതിൻ്റെ ഒരു കണക്ക് ഒരു കണ്ടത് ഒരു 300 കുട്ടികൾ ഇത്തരത്തിൽ ഒരു കോച്ചിങ് സെൻറ്ററിലുണ്ടെങ്കിൽ ഒരു 3 മാസത്തെ അല്ലെ 6 മാസത്തെ കോച്ചിങ് സെൻറ്റർ കോച്ചിങ് നടത്തുന്ന ഒരു പരിപാടിയാണെങ്കിൽ അവർക്ക് ഏതാണ്ട് 1.25 കോടി രൂപ, അതായത് 1.25 കോടി രൂപയുടെ വരുമാനം ഉണ്ടാവുമെന്നാണ്. അതിന് ചെലവും കണക്കാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചു നിർത്തിയാൽ ഏതാണ്ട് 70 ലക്ഷം രൂപയുടെ ലാഭം ഇത്തരത്തിൽ ഒരു 300 കുട്ടികളുണ്ടെങ്കിൽ ഒരു കോച്ചിങ് സെൻറ്ററിനുണ്ടാവുന്നു. അപ്പോൾ എന്ത് വലിയ ബിസിനസ്സാണ് ഈ രംഗത്ത് നടക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കുക. നമ്മളിതിനെ ഒരു കോച്ചിങ് സെൻറ്റർ തുടങ്ങിയിരിക്കുന്നു, ചെറിയ കുറച്ച് പിള്ളേരെയൊക്കെ കോച്ച് ചെയ്യുന്നു, ചെറിയൊരു സംഭവം എന്നുള്ള രീതിയിലൊക്കെയാണ് കാണുന്നത്. പക്ഷെ അതല്ല, ഇനി ആഗോളതലത്തിലൊരു കണക്കുണ്ട്. ആഗോളതലത്തിലെ കണക്ക് ഞെട്ടിക്കുന്നതാണ്.
അതായത് 450 കോടി ഡോളറിൻ്റെ ബിസിനസ്സാണ് ലോകമെമ്പാടുമായിട്ട് ഈ കോച്ചിങ് സെൻറ്ററുകൾ വഴി നടക്കുന്നതെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പ്രതിവർഷം 15 മുതൽ 20% വരെ വളർച്ച ഈ രംഗത്തുണ്ടാകുമെന്നാണ് വിവിധ ഏജൻസികൾ നടത്തുന്ന പഠനങ്ങളിലും അവരുടെ റിപ്പോർട്ടുകളിലും ഒക്കെ കാണുന്നത്. പിന്നെ നമ്മൾ ഒരു കാര്യം, ആളുകൾ പൊതുവെ വിചാരിക്കും ഡൽഹിയാണ് ഇതിൻ്റെ ഒരു വലിയ സെൻറ്റർ എന്ന്. പക്ഷെ അല്ല, രാജസ്ഥാനിലെ കോട്ട എന്ന് പറയുന്ന സ്ഥലമാണ് ഇന്ത്യയിലെ കോച്ചിങ് സെൻറ്ററുകളുടെ ക്യാപിറ്റൽ, തലസ്ഥാനം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും, ഗുജറാത്തിലും ബീഹാറിലും പിന്നെ ഡൽഹിയിലും ഒക്കെ, അതേ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു ബിസിനസ് കോച്ചിങ് സെൻറ്ററുകൾ വല്ലാതെ പച്ചപിടിച്ചിരിക്കുന്നതെന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിൻ്റെ ഈ ബിസിനസ്സിൻ്റെ ക്രമക്കേടുകളുടെ വോളിയം കണക്കാക്കുമ്പോൾ ഇതെല്ലാം നടക്കുന്നത് ഈ നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് രാജസ്ഥാൻ, ഗുജറാത്ത്, ബീഹാർ, മധ്യപ്രദേശ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ്. നേരത്തെ ഒരു 70s അവസാനമാണ് ഇത്തരത്തിലുള്ള ഒരു മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന കോച്ചിങ് സെൻറ്ററുകൾ വരുന്നത്. അന്ന് ബാങ്കിങ് റിക്രൂട്ട്മെൻറ്, ബാങ്കിങ് മേഖലയിൽ പ്രൊബേഷണറി ഓഫീസർമാരെയും ക്ലറിക്കൽ പോസ്റ്റിലേക്കൊക്കെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം കോച്ചിങ് സെൻറ്ററുകൾ തുടങ്ങിയത്. അന്ന് തന്നെ ഈ കോച്ചിങ് സെൻറ്ററുകളെ കുറിച്ച് ആക്ഷേപം ഉയർന്നിരുന്നു. പലരും കേരളത്തിൽ നിന്ന് പോയി ഡൽഹിയിൽ കോച്ചിങ്ങിന് പോവുകയും അവിടെ നിന്ന് പിന്നെ പ്രൊബേഷൻ ഓഫീസർ ക്ലറിക്കൽ പോസ്റ്റിലേക്ക് കയറുന്ന സ്ഥിതിയുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ വർത്തമാനം പൊതുവെ ഉണ്ടായിരുന്നു, അവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നേരത്തെ കിട്ടുന്നുണ്ട് എന്നൊക്കെയുള്ള. അപ്പോൾ ഈ തട്ടിപ്പുകൾ ഇന്നും ഇന്നും തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല, വർഷങ്ങളായി ഇതിങ്ങനെയുണ്ട്. പക്ഷേ നമ്മളത് പൊതുവെ ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇപ്പോഴാണ് ഈ നീറ്റും നെറ്റും അതുപോലെ IAS കോച്ചിങ്ങും ഒക്കെ വളരെ വലിയൊരു കാര്യമായിട്ട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഇടയിൽ വന്നതോടുകൂടിയാണ് ഈ ബിസിനസ് വല്ലാതെ പച്ചപിടിക്കാൻ തുടങ്ങിയത്. ഏറ്റവും ശ്രദ്ധേയമായ ചില രസകരമായ കാര്യങ്ങളുണ്ട്. കാരണം ഇന്ത്യയിൽ പിന്നോക്കം, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് ബീഹാറും ഉത്തർപ്രദേശും രാജസ്ഥാനും ഒക്കെ പോലുള്ള സംസ്ഥാനങ്ങൾ. പക്ഷേ ഒരു 10-20 വർഷത്തിന് മുമ്പുള്ള സ്ഥിതി എന്തായിരുന്നു? 10-20 വർഷം മുമ്പ് ഇന്ത്യയിൽ സിവിൽ സർവീസിൽ IAS IPSലും ഒക്കെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ജയിക്കുന്നത് ബീഹാറിൽ നിന്നൊക്കെയായിരുന്നു. സാക്ഷരതയുടെ കാര്യത്തിൽ പോലും വളരെ പിന്നിൽ നിൽക്കുന്ന ഈ സംസ്ഥാനം സിവിൽ സർവീസ് എക്സാമിൻ്റെ കാര്യത്തിലും മറ്റു മത്സര പ്രതീക്ഷയുടെ കാര്യങ്ങളും വരുമ്പോൾ വളരെ മുൻപന്തിയിലാണ്. അപ്പോൾ ഇത്തരം സെൻറ്ററുകൾ കേന്ദ്രീകരിച്ച്, അപ്പോൾ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകളുടെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതാണ് ഈ നീറ്റ് എക്സാമും അതുപോലെ ഈ നെറ്റ് എക്സാമിൻ്റെയും കാര്യത്തിൽ കണ്ട ഈ ക്രമക്കേട് ഇപ്പോൾ കാണിക്കുക. IAS കാര്യത്തെ സംബന്ധിച്ച് പലപ്പോഴും പരാതികൾ ഉയർന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിനെ സംബന്ധിച്ചൊക്കെയുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇത് ആദ്യം ചൂണ്ടിക്കാണിച്ച, ഇതിനെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. നീറ്റ് പരീക്ഷ വന്ന ആ സമയം മുതൽ തന്നെ തമിഴ്നാട് അതിനെ ശക്തമായി എതിർത്തിരുന്നു. അതിൻ്റെ കാരണം ക്രമക്കേടിൻ്റെ കാര്യത്തിലൊന്നുമല്ല അദ്ദേഹം പ്രത്യേകം. കാരണം എന്ന് വെച്ചാൽ ഇത് അർബൻ സെൻറ്റേർഡാണ്, അല്ലെങ്കിൽ വലിയ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക്, അവിടെയുള്ള മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ ഈ ഇത്തരം പരീക്ഷ വരുമ്പോൾ ലഭിക്കും, അവർ കയറിപ്പോവും. തമിഴ്നാട്ടിലെയോ കേരളത്തിലെയോ ആന്ധ്രാപ്രദേശിലോ ഒക്കെയുള്ള ഒരു ഗ്രാമീണ മേഖലയിൽ, റൂറൽ ഏരിയയിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ സെൻറ്ററുകളിൽ പോവുക എന്ന് പറയുന്നത് എളുപ്പമല്ല, അത്രയ്ക്ക് സാമ്പത്തികം ഉണ്ടാവില്ല, അവർക്ക് അവെയറായിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ അവർ പിന്നോക്കം പോകും, അവർ പിന്തള്ളപ്പെടും. അവരുടെ ഈ സംവിധാനം ശരിയല്ല. പിന്നെ ഇതിനകത്തൊരു തന്ത്രം കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം എല്ലാം കേന്ദ്രീകരിക്കുക, ഒരു ഏക പരീക്ഷയിലേക്ക് കൊണ്ടുവരുമ്പോൾ തങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് സംഘപരിവാറിന്, ഇതിനകത്ത് ചില അജണ്ടകൾ സെറ്റ് ചെയ്ത് മുൻപോട്ട് പോകാൻ കഴിയും. ഇപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ, ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ കേരളീയരായ വിദ്യാർത്ഥികൾ അധികം വരുന്നത് അവിടെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അത് ഒഴിവാക്കണം. എങ്ങനെയെങ്കിലും മലയാളികൾ ഇതിൽ വരാൻ പാടില്ല. അവരാണ് ഈ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾക്കും വിദ്യാഭ്യാസ രംഗത്തെ മറ്റ് മോശം പ്രവണതകൾക്കും എതിരെ പ്രതികരിക്കുന്നത്. SFI പോലുള്ള പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് അവർ വരാൻ പാടില്ല. അതുകൊണ്ട് എന്താ, ഈ ദേശീയ എല്ലാ സർവകലാശാലയ്ക്കും വേണ്ടി ഒരു കോമൺ എൻട്രൻസ് ടെസ്റ്റ് കൊണ്ടുവരണം എന്ന ആശയം മോഡി മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും, ഒരു രാജ്യം ഒരു നികുതി, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു പരീക്ഷ, എല്ലാം ഒന്നാക്കുന്നതോടുകൂടി ഒരു സ്റ്റാൻഡേർഡ് ആവുകയാണ്, കേന്ദ്രീകരിക്കപ്പെടുകയാണ് ഈ സാധനം. അപ്പോൾ ഇതിനകത്ത് ഇടപെടുന്നതിന് വളരെ എളുപ്പമാണ്, ക്രമക്കേടുകൾക്ക് വളരെ അവർക്ക് എളുപ്പമാണ്. അതാണ് കാണിക്കുന്നത്.
ഒരു പ്രത്യേകത കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ട വസ്തുതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആലോചിക്കുക, ഈ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള എക്സാമിനേഷൻ നടത്തുന്ന മത്സര പരീക്ഷ നടത്തുന്ന സെൻറ്ററുകളിലെ അല്ലെങ്കിൽ മത്സര പരീക്ഷകളിൽ നടന്ന ചോദ്യപേപ്പർ ചോർച്ചയും ഇപ്പോൾ നടന്ന ക്രമക്കേട് അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ചില കേന്ദ്രങ്ങൾ മാത്രം വെച്ചിട്ടാണ്. ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളിൽ ചോദ്യപേപ്പർ ചോർന്നതായിട്ടോ അത്തരത്തിൽ ക്രമക്കേട് നടന്നതായിട്ടോ ഒന്നുമുള്ള റിപ്പോർട്ടുകൾ താരതമ്യേന കുറവാണ്, ഒരുപക്ഷെ നമുക്ക് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഈ ഇത് എപ്പോഴും ഈ നോർത്തിൻ്റെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില ലോബികൾ വർക്ക് ചെയ്യുന്നു. ആ ലോബികൾക്ക് തീർച്ചയായിട്ടും രാഷ്ട്രീയ പിന്തുണയുണ്ട്. കാരണം ഇത്രയും വലിയൊരു ക്രമക്കേട് നടന്നിട്ട് എന്തുകൊണ്ട് നീറ്റ് പരീക്ഷ റദ്ദാക്കുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായൊരു ചോദ്യമല്ലേ? ആ നീറ്റ് പരീക്ഷ എന്താണ് റദ്ദാക്കാത്തത്? അപ്പോൾ ഇപ്പോഴും ആ അതിൻ്റെ ഒരു ഇത് ആ ഒരു ലിസ്റ്റ് വെച്ചുകൊണ്ട് തന്നെ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചില എന്തൊക്കെയോ ചില അജണ്ടകളുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ച് അവരെ കുറ്റം പറയാൻ പറ്റുമോ? അപ്പോൾ ഇത്തരത്തിലുള്ള എക്സാമുകളുടെ പൂർണ്ണമായിട്ട് സുതാര്യമായിട്ട് വളരെ ഒരു ക്രമക്കേടുമില്ലാതെ വളരെ നീറ്റായ രീതിയിൽ തന്നെ വളരെ ചിട്ടയോടുകൂടി കൃത്യമായി തന്നെ നടത്തേണ്ട, വിശ്വാസത ഉയർത്തിപ്പിടിക്കേണ്ട ഇത്തരം എക്സാമുകൾ ഇങ്ങനെ പോകുന്നു. ഇത് നടത്തുന്ന ബിസിനസ് ലോബി 60,000-70,000 crore രൂപയുടെ ടേണോവറുള്ള ഈ ബിസിനസ് ലോബി ഇതിനകത്ത് ഇടപെടുന്നു. അവരെ നിയന്ത്രിക്കുന്നതിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളുണ്ട്, നോർത്ത് ഇന്ത്യയിൽ കേന്ദ്രീകരിച്ച കോർപ്പറേറ്റ് ലോബികളുമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയ ഒരു വിപുലമായൊരു തട്ടിപ്പാണ്. ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം പാർലമെൻ്ററി സമിതിയോ അതുപോലുള്ള ഏജൻസികൾ നടത്തേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ ഈ ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകൾ സുതാര്യവും കുറ്റമറ്റതുമാക്കി മാറ്റേണ്ടതുണ്ട്. ഉറക്കം കെടുത്തി എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഈ പരീക്ഷയിലേക്ക് പോകുന്ന കുട്ടികളെ അവസാനം വളരെ നിവൃത്തിയില്ലാതെ വളരെ ദുഃഖിതരായി ആത്മഹത്യയിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് തള്ളിവിടാൻ ഇത്തരം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അജണ്ട സെറ്റ് ചെയ്ത് നടക്കുന്ന ലോബികളെ അനുവദിക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നീറ്റ് പരീക്ഷയും നെറ്റ് പരീക്ഷയും ഉൾപ്പെടെയുള്ള സമീപകാലത്തെ സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.